എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു ഇൻഫർമേഷനാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ പേരിൽ നിങ്ങളറിയാതെ മറ്റൊരാൾ സിം എടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ? അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. കാരണം അഥവാ നിങ്ങളറിയാതെ നിങ്ങളുടെ സിം മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഫ്രോഡോ അല്ലെങ്കിൽ ക്രിമിനൽസോ അതും അല്ലെങ്കിൽ തീവ്രവാദികളോ ആവാനുള്ള ചാൻസസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യുന്ന സമയത്ത്, പോലീസ് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലായത് ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ 4 സിമ്മുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവർ ഒരു ഷോപ്പിൽ ചെന്നിട്ട് സിം എടുക്കാൻ വേണ്ടി ചെന്നതാണ്. പക്ഷേ അവിടുത്തെ ആ കടക്കാരൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരിൽ തന്നെ അവരറിയാതെ 4 സിമ്മുകളാണ് എടുത്തത്. അതേപോലെ തന്നെ ഈ എടുത്ത സിമ്മുകൾ അവർ പല ആളുകൾക്കും കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മളുടെ പേരിൽ നമ്മളറിയാതെ മറ്റാരെങ്കിലും സിം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അതെങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഓപ്ഷനുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോമിൻ്റെ കീഴിൽ തന്നെ വരുന്ന ഒരു വെബ്സൈറ്റ് അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് TAF COP പോർട്ടൽ എന്നാണ് ആ പോർട്ടലിൻ്റെ പേര്. അതായത് ടെലികോം അനലിസ്റ്റ് ഫോർ ഫ്രോഡ് മാനേജ്മെൻറ്റ് ആൻഡ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എന്നാണ് ആ വെബ്സൈറ്റിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഈ പോർട്ടലിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ, നമുക്ക് ഗൂഗിളിലൂടെ കയറാൻ പറ്റും, ഈ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു OTP വരും. ആ OTP എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേരിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിമ്മുകളുടെ അത്രയും നമ്പേഴ്സ് ഏതാണെന്നുള്ളത് വരും. അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ ഡെമോയാണ് കാണിക്കുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിക്വസ്റ്റ് OTP എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്യുക OTP വരുന്നതിന് വേണ്ടിയിട്ട്. OTP SMS ആയിട്ട് റിസീവ് ചെയ്തതിന് ശേഷം ആ OTP നിങ്ങൾ ആ സ്പേസിൽ അടിച്ചു കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരിലുള്ള എല്ലാ സിമ്മുകളുടെയും നമ്പേഴ്സ് ഇവിടെ കാണിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പറാണെങ്കിൽ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ടിക്ക് ചെയ്തതിന് ശേഷം ശരിയായ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് റിപ്പോർട്ട് ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇൻകേസ് നിങ്ങളുടെ അറിവോടുകൂടി അല്ലാതെ ഏതെങ്കിലും സിമ്മുകളുടെ നമ്പേഴ്സ് അതിൽ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യണം. ആ റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഇപ്രകാരം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സിമ്മ് ബ്ലോക്ക് ആക്കാനായിട്ടുള്ള ഫോർമാലിറ്റീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റായ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോം തന്നെയാണ് ഇങ്ങനൊരു പോർട്ടൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഫോർ ഫ്രോഡ് മാനേജ്മെൻറ്റ് ആൻഡ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നമ്മുടെ സിമ്മിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് നോക്കുന്നത് തീർത്തും സുരക്ഷിതമാണ്. പക്ഷേ ഈ ഒരു പോർട്ടലിലെ സേവനം വളരെ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമ്മുടെ കേരളവും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ കേരളം മാത്രമല്ല, മേഘാലയ, ആന്ധ്രാപ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ അങ്ങനെയുള്ള കുറച്ച് സംസ്ഥാനങ്ങളിൽ ഈ സേവനം ലഭ്യമാണ്. ഒരുപക്ഷെ നമ്മളുടെ പേരിൽ മറ്റാരെങ്കിലും സിം ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ആ സിം ബ്ലോക്ക് ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് ചെയ്യുക. അത് നമുക്ക് ഈ പോർട്ടലിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. മിക്കപ്പോഴും നമ്മളുടെ ഈ ഒരു ഫ്രോഡ് നടക്കുന്നത് നമ്മൾ പലപ്പോഴും സിം എടുക്കുന്നതിന് വേണ്ടി ഷോപ്പുകാരെയോ മറ്റോ സമീപിക്കുമ്പോഴാണ്. ആ സിം എടുക്കാൻ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ OTP ഒരു കാരണവശാലും നിങ്ങൾ ഷെയർ ചെയ്യരുത് ഒന്നിലധികം പ്രാവശ്യം. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഉത്തരവ് പ്രകാരം ഒരാൾക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന ടെലിഫോൺ കണക്ഷൻസിൻ്റെ എണ്ണമെന്ന് പറയുന്നത് 9 ആണ്. ആ 9-ൽ കൂടുതൽ കണക്ഷൻ ഒരു വ്യക്തിയും ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കസ്റ്റമർ അക്വിസിഷൻ ഫോം സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സേവനദാതാക്കളുടേതാണ്. അപ്പോൾ അവരും ഈ ഒരു കാര്യം എൻഷുർ ചെയ്യേണ്ടതാണ്.
ഇനി ഈ പോർട്ടൽ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 9 കൂടുതൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഒരു സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം കണക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു SMS മുഖേന നിങ്ങളെ വിവരം അറിയിക്കും. ഇനി നിങ്ങളുടെ അറിവോടുകൂടി അല്ലാതെ മറ്റാരെങ്കിലും സിമ്മുകൾ എടുത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങളും എത്രയും വേഗം തന്നെ ഈ ഒരു വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ നമ്പർ കൊടുത്ത് OTP കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ പേരിൽ മറ്റാരെങ്കിലും സിം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ബ്ലോക്ക് ചെയ്യുക. നമ്മളുടെ അനുമതിയോട് കൂടി അല്ലാതെ നമ്മളുടെ പേരിൽ സിം ഉപയോഗിക്കുന്നത് ആരാണെങ്കിലും ശരി, അത് കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളത് റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ എടുക്കുന്ന പല സിമ്മുകളും പലരും ഉപയോഗിക്കുന്നത് ഇല്ലീഗൽ ആക്ടിവിറ്റീസിനോ അല്ലെങ്കിൽ ഫ്രോഡ് ആക്ടിവിറ്റീസിനോ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മൾ എല്ലാവർക്കും തന്നെ സിം ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. ഒരുപക്ഷെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. ഇങ്ങനെ ഒരു പോർട്ടലിനെ പറ്റി എന്നോട് സൂചിപ്പിച്ചത് എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ താങ്ക്സ് ടു ഹർ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്കും ഇതൊരു പുതിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.